പ്രായം കൂടുകയാണല്ലോ എന്നോർത്ത് ചിലപ്പോഴെങ്കിലും ടെൻഷൻ തോന്നാറുണ്ട്. ഞാൻ ആക്ച്വലി പണ്ടും അതെ ഇപ്പോഴും അതെ, ഞാൻ ആക്ച്വലി ആ കാര്യത്തിൽ കുറച്ച് എക്സൈറ്റഡ് ആയിട്ടുള്ള ആളാണ്. പ്രായം കൂടുന്നതിനോ ഇപ്പൊ കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറെ കൂടെ നമുക്ക് മുമ്പിൽ കാര്യങ്ങൾ ഓപ്പൺ ആകുന്നു. ഇപ്പൊ ഞാൻ ഒരു 10 വർഷം മുമ്പ് ഉണ്ടായിരുന്ന എന്റെ മുമ്പിലെ സാധ്യതകളല്ല ഇപ്പോ. ഇപ്പൊ ഒരു കുറേ വൈഡ് ആയിട്ടുള്ള പോസിബിലിറ്റീസ് ആണ് എന്റെ മുമ്പിലുള്ളത്, ആസ് എൻ ആക്ടർ, ആസ് എ പേഴ്സൺ, എല്ലാം. അപ്പൊ എനിക്ക് എന്റെ പ്രതീക്ഷ ഇതേപോലെ അടുത്ത 10 വർഷം പോകണേ ഓ പൊളിക്കല്ലോ. അല്ല അങ്ങനെയല്ല, നേരത്തെ ഞാൻ സിനിമയിൽ വന്നോണ്ടിട്ട് ഞാൻ പ്രൊഡ്യൂസറായിട്ടാണ് ഇവൻ വന്നത്. അപ്പൊ ആരും വിശ്വസിക്കത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ കയ്യിലൊക്കെ ചെയിനൊക്കെ ഇട്ട് മാലയൊക്കെ ഇങ്ങനെ കാട്ടി അങ്ങനെ. അപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട് എനിക്ക് പ്രായം കൂടിയായിരുന്നെങ്കിൽ, ഞാൻ കുറച്ചുകൂടെ പ്രായം അല്ല. അപ്പൊ അങ്ങനെ ഞാൻ ആഗ്രഹിച്ചിരുന്നു കുറച്ചുകൂടെ പ്രായം ഉണ്ടായിരുന്നെങ്കിൽ. ഇപ്പം ഇതങ്ങ് പെട്ടെന്ന് സിനിമയിലായതുകൊണ്ടിട്ട് പെട്ടെന്ന് വർഷം അങ്ങ് പോവാണല്ലോ, ഇനി ഇച്ചിരി പതുക്കെ പോയാലും മതി എന്നൊക്കെ എനിക്കുണ്ട്. സംവിധായകന് അല്ല, എനിക്ക് ആക്ച്വലി അങ്ങനെ ഫീൽ ചെയ്യാറില്ല. പക്ഷെ എനിക്ക് ലിസ്റ്റിന്റെ കേസിൽ ശരിക്കും, അതായത് പുള്ളി ആക്ച്വലി 21st ഇയറിൽ പടം ചെയ്തതാണ്. പക്ഷെ ഇപ്പൊ നോക്കുമ്പോ ശരിക്കും നല്ല പ്രായം ഫീൽ ചെയ്യും. ഞാൻ ഇടക്കിടക്ക് നല്ല പ്രായം ഫീൽ ചെയ്യുന്നുണ്ട്. അല്ല ഞാൻ ഇടയ്ക്ക് പറയല്ലേ, നമ്മള് വയറൊക്കെ ചാടിയിടാ പറഞ്ഞോ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അങ്ങനല്ലേ, ഞാൻ പൃഥ്വിരായൊന്നുമല്ലോ വയറ് മെയിൻറ്റെയിൻ ചെയ്തോണ്ടിട്ട് നടക്കാനായിട്ട്. രാജേട്ടാ ഭയങ്കരമായ പണിയെടുത്തിട്ടാണ് രാജേട്ടാ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എനിക്ക് ആൾക്കാർ പൈസ തരുന്നുണ്ട് സത്യമാണ് ഈ പറഞ്ഞത്. ഞാൻ അല്ല ഇപ്പൊ ഞാൻ ഒരു ഒരു സിനിമയുടെ കഥാപാത്രത്തിന് വേണ്ടിയാണല്ലോ ഇങ്ങനെ ശരീരം സൂക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത്. ദ തിങ് ഇസ് സാധാരണ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ആളാണ് അതിന്റെ ഏറ്റവും നല്ല മോട്ടിവേഷൻ. എനിക്ക് ഹെൽത്തി ആയിട്ട് ജീവിക്കണം എന്റെ മോട്ടിവേഷൻ, അത് മാത്രമല്ല ബിക്കോസ് ഐ എം ഫിറ്റ്, ബിക്കോസ് ഐ ലുക്ക് ഗുഡ്, you know I'm that adu adu reason ana why I'm getting paid for what I'm doing. Appo adu und but yan jeevithil oru valiya kaalayalavu oru healthy lifestyle maintain cheyittulla oru aalaanu kandu padichotta ningal rendu vera appurathu purathu irikkunnavarku vayar gaadunnayile feel cheyyunnundo idu rendu kulappama bhariye athyavashyam nannayi pedicha situations jeevithathil undayittundu illa എന്റെ ഭാര്യ ലിസ്റ്റും പേടിച്ചിട്ടുണ്ടോ? കാരണം ചിലപ്പോ ദേഷ്യം വരുമ്പോഴേ പുള്ളിക്കാരത് ഇംഗ്ലീഷിലൊക്കെ. അല്ല ഇപ്പൊ ലിസ്റ്റിന് ഇപ്പോ എന്റെ വീട്ടിലും ഒരു എന്റെ ഒരു ബ്രദറിനെ പോലെയാണല്ലോ സുപ്രിയക്ക് ആ സ്വാതന്ത്ര്യം ഉണ്ട്. അല്ലല്ല അത് ഇവരിപ്പോ അങ്ങനെയാണ്. ഇപ്പൊ രാജു ഇപ്പൊ സുപ്രിയായിട്ട് ദേഷ്യപ്പെടുവോ അല്ലെങ്കിൽ സുപ്രിയ രാജുവിനോട് ദേഷ്യപ്പെടുവോ, ഇത് ഇവരുടെ നേരത്തെ തന്നെ ഇവരുടെ ഇന്റർവ്യൂകളൊക്കെ കണ്ടിട്ടുണ്ടോ? ഇവര് പരസ്പരം അങ്ങനത്തെ ഒരു ടോണാണ്. ഇപ്പൊ നമ്മളിപ്പോ പോയി ചെന്ന് പറയുമ്പോഴേ അതേ ചളി വരുന്നുണ്ട് ഈ സംസാരം. ഇവര് നമ്മൾ ചെല്ലുമ്പോഴേ നമ്മളെ പറ്റി ഒരു കാഴ്ചപ്പാട് വരുത്തി വെച്ചേക്കുവാണ് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടിട്ട് ഇവർക്ക് വേറെ ലെവലാണ്, കോർപ്പറേറ്റ് ലെവലാണ് ഇവരൊക്കെ. നമ്മള് സാധാ ലോക്കൽ ചാനലുകളുണ്ട്, ACV അങ്ങനത്തെ, നമ്മൾ അങ്ങനത്തെ ചാനലുകളാണ്, സ്റ്റാർ വിഷൻ ലോക്കൽ ചാനലുകളാണ്. അത് കുഴപ്പമില്ല, നോബ്രോളൂ മാറി വരും, കുഴപ്പമില്ല. ഏതെങ്കിലും കോർപ്പറേറ്റ് കമ്പനി വന്ന് നമ്മളെ പർച്ചേസ് ചെയ്യും, അപ്പൊ നമ്മുടെ വാല്യൂ വേറിപ്പോ.